പുഡിംഗ് കഴിക്കാനായിട്ട് മുട്ടിയപ്പോൾ മിന്നാന്ന് ചിക്കൻ ബോൾസ് ഉണ്ടാക്കിയിട്ട് ബാക്കി ഉണ്ടായിരുന്നു, കുറച്ച് വേമസെല്ലി ഉണ്ടായിരുന്നു, അത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടറിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ കേരളീയയുടെ പ്രിയപ്പെട്ട മിൽമ കവർ ഒന്ന് പൊട്ടിച്ചിട്ട് ഒരു പാനിലേക്ക് ഒഴിച്ചു, ഒരു കാൽ കപ്പ് പഞ്ചസാരയും അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും പിന്നെ ഒരു അരക്കപ്പ് ഫ്രഷ് ക്രീമും ആഡ് ചെയ്തു, ഒരു നുള്ളി ഉപ്പും കൂടെ തന്നെ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് വാനില എസൻസും ചേർത്ത് മിക്സിങ്ങോട് മിക്സിങ് മിക്സിങ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പിന്നെ നമ്മൾ ഫ്ലൈം ഓൺ ചെയ്യുന്നത്. ഫ്ലൈം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇളക്കി നല്ല തിക്കായി വന്നു കഴിഞ്ഞാൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ പിന്നെ സംഭവം സെറ്റായി. ഈ ഒരു പുഡിംഗ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബൗളോ ഗ്ലാസ്സോ യൂസ് ചെയ്യുക, അതിലേക്ക് പുഡിംഗ് ഒഴിച്ചു കൊടുക്കുക, പിന്നെ നമ്മുടെ വെർമസെല്ലി മിക്സ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി മിൽക്ക് പുഡിംഗ് റെഡിയായി. ഇതിങ്ങനെ സ്പൂണോട് മിക്സ് ചെയ്തിട്ട് അങ്ങ് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ എൻ്റെ സാറേ, പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പീസിനായി ഫോളോ മീ ജസീമ തമീം, ടേസ്റ്റ് ഓഫ് മൈ ഹാൻഡ്സ്.